ബെൽച്ച് ബോംബ് എന്ന് പറയുന്നത്
ഒരു നോവൽ വായിച്ച് ഇംഗ്ലീഷ് നോവൽ ആ നോവൽ വായിച്ച് പക്ഷേ ബെൽറ്റ് ബോം ഉണ്ടാക്കിയത് ശ്രീലങ്കയിലാണ് ഒരു നോവലിൽ ഒരു ബെൽറ്റ് ബോംബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് പരിശോധിച്ച് അത് ബോംബായി മാറിയത് ശ്രീലങ്കയിലെ ബുദ്ധിയുള്ള ആളുകളിൽ നിന്നാണ് അതുപോലെ തന്നെ ഈയിടെ ഞാൻ ഒരു നെറ്റിലിങ്ങനെ വായിച്ചപ്പോൾ വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിന് സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് വിശുദ്ധ ഗ്രന്ഥ വായനയ്ക്ക് ഒന്നാം സമ്മാനം AK-47 തോക്കും 450 പൗണ്ടും രണ്ടാം സമ്മാനം AK-47 തോക്കും 380 പൗണ്ടും മൂന്നാം സമ്മാനം കുറെ കുട്ടി കൈ ബോംബുകളും 250 പൗണ്ടും ഇത് പറഞ്ഞാൽ മനുഷ്യൻ തൻ്റെ ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ എന്ന് പറയുന്നത് വളരെ ആശയവും ബുദ്ധിയും കഴിവുകളും ഉള്ളവരൊക്കെയാണ് പക്ഷേ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ബുദ്ധികൾ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ അത് നിശബ്ദമായിരിക്കാം പക്ഷെ ഇതെല്ലാം പ്രയോഗിക്കുന്ന വേറെ സ്ഥലങ്ങളിലാണ് കേരളം അങ്ങനെ ഒരു നാടായി മാറുകയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് ചിന്തിക്കുന്നു വേറെ സ്ഥലത്ത് ഒന്നെങ്കിലും ബോംബുകളൊക്കെ പൊട്ടുന്നു ജനത്തെ കൊല്ലുന്നു ബുദ്ധികേന്ദ്രമൊക്കെ കേരളമായി മാറുകയാണ് പക്ഷെ ഇവിടെ നമ്മളിന്ന് നമ്മുടെ ബുദ്ധി നമ്മുടെ ആശയം നമ്മുടെ കഴിവ് ഒരു നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ആ നന്മ എന്ന് പറയുന്നത് മനുഷ്യനെ സുഹൃത്താക്കുന്ന ഒരു ഒരു മാധ്യമത്തിന് വേണ്ടിയാണ് നമ്മൾ ആ മാധ്യമം എനിക്ക് എങ്ങനെ സ്വന്തമാക്കാം കാരണം റേഡിയോ എന്ന് പറയുന്നത് ഒരു സുഹൃത്താണ് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ മേലാത്ത ഒരു സുഹൃത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് റേഡിയോ വീട്ടിലെ മറ്റൊരു അംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് FM റേഡിയോയും അതുപോലെ തന്നെ ഈ അമച്ച റേഡിയോ നമുക്ക് അറിയാം റേഡിയോ എന്നൊക്കെ പറയുന്നത് ഒരു സുഹൃത്തായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ആശയങ്ങളെയൊക്കെ ഇവിടെ വരുന്നത് നമ്മുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനാണ് ആരെ കൊല്ലാനോ ആരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് ലീക്ക് ചെയ്തെടുക്കാനോ മത സ്പർദ്ധ വളർത്താനോ വർഗീയത വളർത്താനോ ഒന്നുമല്ല നമ്മളിത് ഇതിവിടെ നടത്തുക ഒരു റേഡിയോ വഴി നമ്മളൊരു സുഹൃത്തിനെ സംവാദിക്കുകയാണ് നമ്മുടെ സുഹൃത്തായ റേഡിയോ മാറുകയാണ് ഒരു കമ്പാനിയൻഷിപ്പ് മാധ്യമങ്ങളെ പലതിനും ഉപയോഗിക്കാം നമുക്കറിയാം ഒന്നെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല ഇത് അല്ലെങ്കിൽ ഒരു ബോറടി മാറ്റാവുന്ന ഒരു ഉപകരണമായി ചിലർ ഇതിനെ കണ്ടെന്ന് വരാം ബോറടി മാറ്റുക മുഷിപ്പ അല്ലെങ്കിൽ ഒരു വേറെ രീതിയിൽ അല്ലെങ്കിൽ ഒരു ബേബി സിറ്റർ ആയിട്ടൊക്കെ ആളുകൾ മാധ്യമങ്ങൾ ഉപയോഗിക്കാറുണ്ട് ബേബി സിറ്റർ അല്ലെങ്കിൽ ഒരു സുഹൃത്തായി മാറുന്നു മാധ്യമങ്ങൾ പല രീതിയിൽ മാധ്യമങ്ങളെ മനുഷ്യർ സമീപിക്കാറുണ്ട് പക്ഷെ നമ്മൾ ഇതിനെയെല്ലാം ആത്യന്തികമായി നമ്മൾ സമീപിക്കേണ്ടത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ സമൂഹത്തിന്റെ നന്മ നമ്മളിൽ ഉണ്ടാകുന്ന നല്ല ആശയങ്ങൾ റേഡിയോ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നല്ല സന്ദേശങ്ങൾ അവയൊക്കെ നമ്മുടെ ജീവിതത്തെ മാറ്റേണ്ടതായിട്ടുണ്ട് പരിവർത്തനപ്പെടുത്തേണ്ടതായിട്ടുണ്ട് അവിടെയൊക്കെ നമ്മൾ ജാതിക്കും മതത്തിനും പാർട്ടിക്കും ഒക്കെ അപ്പുറം പ്രവർത്തിക്കുന്ന നന്മയുള്ള മനുഷ്യരായി മാറും അതാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങളുടെ റേഡിയോ വഴി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഇതിന്റെ ശക്തി എത്രയോ വലുതാണ് ഒരു മണിക്കൂർ റേഡിയോ കൂടെ പാവപ്പെട്ടവനെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ ഒപ്പിക്കാം നമ്മുടെ ഇപ്പോഴത്തെ മീഡിയ വില്ലേജ് റേഡിയോ 1.5 ലക്ഷം രൂപ ഒപ്പിക്കാൻ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മതി 10 ലക്ഷം രൂപ ഒപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ച മതി 10 ലക്ഷം രൂപ ഒപ്പിക്കാൻ മനസ്സിലായോ എന്ന് പറഞ്ഞാൽ ഇതൊരു മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമം അതാണ് ഇതിന്റെ ശക്തി ഞങ്ങൾ ഇപ്പോഴാണ് അതിന്റെ ശക്തി തിരിച്ചറിയുന്നത് ഇവിടെ ഇന്ന് ഒത്തിരിയധികം മതങ്ങൾ തമ്മിൽ അടുത്തിരിക്കുന്നു ഹൃദയങ്ങൾ തമ്മിൽ അടുത്തിരിക്കുന്നു ഇവിടെ നമ്മുടെ ലക്ഷ്യങ്ങൾ തെറ്റിപ്പോയാൽ ഇതിന്റെ പിന്നിലുള്ളവരുടെ ലക്ഷ്യങ്ങൾ തെറ്റിപ്പോയാൽ ഇത് നാശത്തിലേക്കേ പോകത്തുള്ളൂ അതുകൊണ്ട് നമുക്ക് ഈ മാധ്യമത്തെ നല്ലതിന് ഉപയോഗിക്കാം നല്ല രീതിയിൽ ഇത് ലഭിക്കുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ നടക്കുകയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകിച്ച് അമച്ച റേഡിയോ സൊസൈറ്റി ചങ്ങനാശ്ശേരി ഇവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ഇതിലെത്തി നിങ്ങളെ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക ശരി
പ്രസംഗത്തിനായി ശ്രീ ജി ഡി ജെയിംസ് ആണ് ക്ഷണിച്ചത്. Discuss it.
ഉപയോഗിച്ചു അവർ ചെയ്ത കാര്യത്തിലും നന്ദി പറയുന്നു.